കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത, ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിന്റെ നോട്ടിഫിക്കേഷൻ ബാർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്റെ ഫോണിന്റെ നോട്ടിഫിക്കേഷൻ പാനല് ഡിഫോൾട്ട് ആയിട്ടുള്ളതാണ്. റൂട്ട് ചെയ്യാതെ തന്നെ ഈ ഫോണിന്റെ നോട്ടിഫിക്കേഷൻ പാനൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. അതിനായിട്ടൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണം. പ്ലേസ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്, കളർ സ്റ്റാറ്റസ് ബാർ എന്നാണ് ഈ ആപ്ലിക്കേഷന്റെ പേര്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 1 മില്യൺ ഡൗൺലോഡ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. 1 മില്യൺ ഡൗൺലോഡ്സ് ആണ് ഇതിനുള്ളത്. ഞാൻ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓപ്പൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെറ്റിംഗ്സ് ആണ് ഓപ്പൺ ആകുന്നത്. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എനേബിൾ കളർ സ്റ്റാറ്റസ് ബാർ എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ സ്റ്റാറ്റസ് ബാർ എന്നുള്ളത് എനേബിൾ ചെയ്ത് ഓക്കെ കൊടുക്കണം. എനേബിൾ ചെയ്തതിനു ശേഷം ഞാൻ നോട്ടിഫിക്കേഷൻ ബാർ താഴേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്യുകയാണ്. നോക്കുക, ഈ ആപ്ലിക്കേഷൻ എനേബിൾ ചെയ്തപ്പോൾ തന്നെ ഫോണിന്റെ നോട്ടിഫിക്കേഷൻ ബാർ ചേഞ്ച് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ താഴെ കുറെ ഓപ്ഷനുകൾ ലഭിക്കും. നിങ്ങൾക്ക് ഫോണിന്റെ ബാറ്ററി പെർസെന്റേജ് അറിയണമെന്നുണ്ടെങ്കിൽ ഷോ ബാറ്ററി പെർസെന്റേജ് എന്നുള്ളത് ചെക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബാറ്ററിയുടെ ഉള്ളിൽ തന്നെയാണ് എത്ര പെർസെന്റേജ് ചാർജ് ബാലൻസ് ഉണ്ടെന്ന് കാണിക്കുന്നത്. ഇവിടെ കൂടുതൽ ചേഞ്ചസുകൾ ഒന്നും തന്നെ വരുത്തേണ്ട കാര്യമില്ല. നിങ്ങൾ തീംസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് തീം ലഭിക്കും. ഫ്രീ ആയിട്ടുള്ള തീമാണ്. നിങ്ങളുടെ ഫോണിന്റെ നോട്ടിഫിക്കേഷൻ ബാർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നോക്കുക, ഇവിടെ ഒരുപാട് തീം ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീം ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഞാൻ ഏതെങ്കിലും ഒരു തീം ഇവിടെ നിന്ന് അപ്ലൈ ചെയ്യുകയാണ്. നോക്കുക, റെഡ് കളറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ തീം ചേഞ്ച് ആയിരിക്കുന്ന കാണാൻ സാധിക്കും. അതിനുശേഷം ഞാൻ ഈ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുകയാണ്. നോക്കുക, ചേഞ്ച് ആയിരിക്കുന്ന കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ തീമുകൾ മാറ്റി ഉപയോഗിക്കാൻ സാധിക്കും. നോക്കുക, പല രീതിയിലുള്ള തീമുകൾ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷന്റെ മറ്റൊരു പ്രത്യേകത, ഈ കാണുന്ന ഒരു ഏരിയയിൽ നിങ്ങളുടെ ഫോട്ടോസ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഏറ്റവും താഴെയായിട്ട് ആഡ് യുവർ തീം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നോക്കുക, ഈ ആഡ് യുവർ തീമിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് യുവർ തീമിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ഓപ്പൺ ആയി വരും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക സ്ക്രീനിൽ. ഇവിടെ നിങ്ങൾക്ക് കളർ സെറ്റ് ചെയ്യാം, ഇമേജ് സെറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ഇവിടെ ഒരു ഇമേജ് സെറ്റ് ചെയ്യുകയാണ്. അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഇമേജ് എന്നുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒന്നും ഫോണിന്റെ ഗാലറി സെലക്ട് ചെയ്യണം. ഗാലറിയിൽ നിന്നുള്ള ഫോട്ടോസ് ആണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ബാറിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ ഗാലറി ഓപ്പൺ ആക്കണം. ഞാൻ ഇവിടെ ഒന്നും ഗാലറി ഓപ്പൺ ആക്കിയാണ്. ഗാലറി ഓപ്പൺ ആക്കിയതിന് ശേഷം ഞാൻ ഇവിടെ ഒന്നും ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. നോക്കുക, ഞാൻ ഇവിടെ ഒന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിനു ശേഷം ഏറ്റവും മുകളിൽ ഡൺ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനിയും ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായിട്ടൊരു സേവ് ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സെറ്റ് ചെയ്ത തീമിനൊരു പേര് കൊടുക്കുക. അതിനുശേഷം സേവ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഞാൻ ബാക്ക് ചെയ്തു. ബാക്ക് ചെയ്തതിനു ശേഷം നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത തീം ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും. നോക്കുക, നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത തീം ഇവിടെ വന്നിട്ടുണ്ട്. നോക്കുക, ഇവിടെ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത തീം ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ഞാൻ ഒന്ന് മിനിമൈസ് ചെയ്തതിനു ശേഷം നിങ്ങൾ വീണ്ടും കാണിച്ചു തരാൻ നോക്കുക. നിങ്ങളുടെ കാണാൻ സാധിക്കും എത്ര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. കാരണം നമ്മൾ നോട്ടിഫിക്കേഷൻ ബാറ് ഫോണിന്റെ സാധാരണ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൺ റൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. റൂട്ട് ചെയ്യാതെ നമുക്ക് ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ ഒത്തിരി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ് വരുന്നത്. നമുക്ക് കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ ബാർ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നു, അതിന്റെ കളർ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നു, അതിനോടൊപ്പം തന്നെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ വരെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നു ഫോൺ റൂട്ട് ചെയ്യാതെ തന്നെ. അപ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്. നിങ്ങൾ ഇത് യൂസ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെടും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോയും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.